നമുക്കൊന്ന് നെയ്ച്ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് 2 ടീസ്പൂൺ പശു നെയ്യ് ഒഴിച്ച് കൊടുക്കാം. പശു നെയ്യ് നല്ല പോലെ ചൂടാവട്ടെ കേട്ടോ. നല്ലപോലെ ചൂടാവുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് കറുവാപ്പട്ട, കുരുമുളക്, ചെറിയ ജീരകം ഒക്കെ കുറേശ്ശെ 2 ഏലക്ക, ചെറിയ ജീരകം, വലിയ ജീരകം അല്ലേ, ഇത്രയേ ഉള്ളൂ, ഇത്രേ എടുത്തിട്ടുള്ളൂ. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സ്റ്റവ് ഒന്ന് കുറച്ച് വയ്ക്കാം. കുറച്ച് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കുറവായിട്ടുണ്ട്. സവാള ഇട്ട് കൊടുക്കാം. ഒരു സവാളേനെ ഇട്ടിട്ട് ഉള്ളി നല്ല പോലെ വളർന്ന് വരാം കേട്ടോ. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ മൊരിഞ്ഞിട്ടുണ്ട് നല്ല പോലെ. ഇനി നമുക്ക് ഞാൻ ഈ പാത്രം കൊണ്ടാണ് വെള്ളം എടുക്കുന്നത് കേട്ടോ. ചെറിയ പാത്രമാണ്. അതിൻ്റെ മുക്കാഭാഗം അരി എടുക്കണുള്ളൂ. ഒഴിച്ച് കൊടുക്കും. ഇത്രയും കൂടി വെള്ളം നല്ല പോലെ തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ വെള്ളം നല്ല പോലെ തിളയ്ക്കുന്നുണ്ട്. നമുക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് സ്റ്റവ് ചെറുതാക്കി വെച്ചിട്ട് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ തിളച്ച് വേവട്ടെ. അടച്ചു വയ്ക്കുന്നില്ല. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വിളമ്പാട്ടാ. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കണം.